Hi, today I am going to start this engine. Kannamar. And that's the gas. And one minute. Okay, so we are going to start this engine. ഇവിടെ അടുത്തോ ഇവിടെ വാ അതിൻ്റെ അടുത്ത് അറുപത് നീ ബാക്കിലില്ലേ ബാക്കിലേക്ക് ഇവിടെ ബാക്കിൽ ഇവിടെ അടുത്തോ പെൻഷന് കിട്ടുന്നില്ല. ശരി അന്ന് മൊത്തമായിട്ട് വേണം. Okay. എടുത്തോ നീ കഴിച്ചാ? എടുത്തോ പറഞ്ഞു എന്ത്? എടുത്തോ കുറച്ചേരം കൂടി കേട്ടോ സ്റ്റാർട്ടായി കിട്ടുന്നില്ല രാവിലെ അല്ല
So it's not starting, it is very cold. എവിടെ മുന്നിലോ മുന്നിൽ അവിടെ അവിടെ സൗരേട്ടാ ഇനി എനിക്ക് കഴിക്കണോ?